മാതാവേ മരിയേ നിർമ്മല മാറൂസേ പിതാവേ നിങ്ങളുടെ പാദ പങ്കജത്തിൽ ഞങ്ങളെ വച്ചിതാ കുമ്പിടുന്നേ ആത്മശരീരേന്ദ്രിയങ്ങളായ ദിസ്മരണാദിവശങ്ങളെയും ആയവറ്റിൻ പല കർമ്മങ്ങളും പോയതുമുള്ളതും മേലിലേതും കണ്ണു തീരിച്ചു കടാക്ഷിച്ചതിൽ ധന്യതും സർവമാകറ്റിക്കൊണ്ട് പുണ്യമായുള്ളതോ കർത്തവറ്റാൽ ധന്യരായി ഞങ്ങളെ ആക്കിടുവിൻ. മുൻപിനാൽ ഞങ്ങളെ കാത്തുവന്ന തുമ്പം തരും ദുഷ്ടപാതകാരാം ചൈത്താന്മാർ ഞങ്ങളെ കാത്തിടുവാൻ ചത്താലും ഞങ്ങൾക്കതിഷ്ടമല്ല. ആ ദുഷ്ടർ ഞങ്ങളെ കാത്തിടുകിൽ ആഹഷ്ടം ഞങ്ങളെ ദുഷ്ടരാക്കി ഇമ്പം കാണിച്ചു പ്രിയം വരുത്തേ പിമ്പവർ ഞങ്ങളെ നാശമാക്കും. അയ്യോ മാതാവേ പിതാവയറ്റ അയ്യായിരം കാതം ദൂരമാക്കി ഞങ്ങളെ കൈകളിൽ താങ്ങിക്കൊണ്ട് നിങ്ങളുടെ പുത്രനു ചേർത്തുകൊള്ളുവിൻ. നല്ല മാതാ